സ്പെഷ്യൽ രുചികൾ ഇഷ്ടമല്ലാത്തത്? നോക്കാം എങ്ങനെ ചെയ്യാം. സ്പെഷ്യൽ ചിക്കൻ കറിക്ക് ഞാനിവിടെ ചിക്കൻ അല്പം വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഒരു മസാല പ്രിപ്പയർ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ അല്പം ജീരകം, നല്ല ജീരകം, വറ്റൽമുളക്, പച്ചമല്ലി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കറുവാപ്പട്ട, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ മസാലാസ് ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പൊ നമുക്ക് ആദ്യം മസാല പ്രിപ്പയർ ചെയ്യാം. മസാലാസ് നമുക്കൊരു ഇടിക്കല്ലിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല പൊടിഞ്ഞു വരണം. വെള്ളമൊന്നും ചേർക്കരുത്, പൊടിയായിട്ട് തന്നെ കിട്ടണം. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് കൂടി ചേർക്കാം. മസാല പൊടിഞ്ഞു വരാൻ ഉപ്പ് കൂടി ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. മസാല നല്ല പോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പൊടിയായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത്തിരി കഷ്ടപ്പെടണം, എന്നാലും കുഴപ്പമില്ല, റിസൾട്ട് ഉറപ്പാണ്. നല്ല പോലെ പീസിലേക്ക് തേച്ച് പിടിപ്പിച്ചു കൊടുക്കണം രണ്ട് സൈഡിലും. പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം നമ്മുടെ ചിക്കൻ രണ്ട് സൈഡും. ഡീപ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡായിട്ടുണ്ട്, അപ്പുറത്തെ സൈഡും ആയിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. ഇത് ഒരു 2 സവാള ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് തിന്നായിട്ട്. കുറച്ച് ഗ്രേവി മതി എന്നുണ്ടെങ്കിൽ സവാളയുടെ എണ്ണം കുറയ്ക്കാം. ഇതിലേക്ക് തന്നെ ഇതൊരു 5-6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതാണ്. ഒന്ന് മൂടി വെച്ച് വേവിക്കാം. സവാളയെല്ലാം വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇതൊരു 2 ടൊമാറ്റോ മിക്സിക്കകത്ത് നല്ല പോലെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കാം. ഒപ്പം നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന മസാല കൂടി ബാക്കി ചേർക്കാം. ആ തക്കാളിയുടെ ജ്യൂസിന്റെ വെള്ളമെല്ലാം ഒന്ന് ചെറുതായിട്ട് വറ്റുന്നിടം വരെ തുറന്നു വെച്ച് തന്നെ നമുക്ക് വേവിക്കാം. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിന് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ആ ചിക്കൻ ഒന്ന് വേകാൻ മാത്രം കുറച്ച് വെള്ളം അതിനകത്ത് കിടന്നോട്ടെ, കാരണം അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ബാക്കി ഇങ്ങനെ ഇരുന്ന ഒന്ന് വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിലേക്ക് ഒരല്പം കസൂരി മേത്തിയാണ്. അതൊന്ന് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കും. ഇവിടെ ചിലപ്പോൾ നല്ലൊരു മണം ഉണ്ട് കേട്ടോ. ചിക്കൻ കറി റെഡി. ഈ ബ്രെഡും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് വളരെ നല്ലതാണ്. സവോളയുടെ ഒരു മധുരം, തക്കാളിയുടെ ഒരു പുളി, കുരുമുളകിന്റെ എരിവും, മല്ലിയുടെ ജീരകത്തിന്റെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പത്തിനും ബെസ്റ്റ് കോമ്പിനേഷൻ ആണ്, ബ്രെഡിന് നല്ല കോമ്പിനേഷൻ ആണ്, ചപ്പാത്തിക്കാണ്
ചോറിനായിട്ട് കൂട്ടാം, എന്തിന്റെ കൂടെ പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കണം. സ്റ്റേ ട്യൂൺ ഫോർ മോർ വീഡിയോസ്.